EIA ഡ്രാഫ്റ്റ് 2020 വന്നപ്പോൾ അതിലെ ഗൂഢലക്ഷ്യങ്ങൾ തിരിച്ചറിഞ്ഞ നമ്മൾ അതിനെ പ്രതിരോധിച്ചു. CAAക്കും NRCക്കുമെതിരെയുള്ള നമ്മുടെ ശക്തമായ പ്രതിഷേധം അറിയിച്ചു. പിന്നീട് അവർ ചില കരിനിയമങ്ങളിലൂടെ ഗോവയെ കാർന്നു തിന്നാൻ വന്നപ്പോൾ നമ്മൾ ഉറക്കെ ശബ്ദമുയർത്തി. ഇന്നവർ അതേ ഗൂഢലക്ഷ്യങ്ങളോടെ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപിനെ നശിപ്പിക്കാനായി എത്തിയിരിക്കുകയാണ്. അനാർക്കലി എന്ന സിനിമയിലൂടെ ലക്ഷദ്വീപിന്റെ സൗന്ദര്യവും അവിടുത്തെ ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും നമ്മൾ കണ്ടറിഞ്ഞതാണ്. പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടും സമാധാനപരമായ ഒരു ജീവിതം നയിക്കുന്ന ഒരു ജനതയാണ് നാം അന്ന് കണ്ടത്. എന്നാൽ ഇന്ന് അവിടുത്തെ സാഹചര്യങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം കിടപ്പാടം നഷ്ടപ്പെടുമ്പോൾ പോലും നിഷ്ക്രിയരായി നോക്കി നിൽക്കേണ്ട ഒരു ഗതിയിലേക്ക് അവിടുത്തെ ജനങ്ങളെ ഭരണകൂടം എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. 36ഓളം ചെറിയ ദ്വീപുകൾ അടങ്ങുന്ന കേവലം 32 സ്ക്വയർ കിലോമീറ്റർ മാത്രം വലിപ്പമുള്ള ഒരു കേന്ദ്രഭരണ പ്രദേശമാണ് ലക്ഷദ്വീപ്. ഇവിടെ താമസിക്കുന്നവരിൽ 99% മുസ്ലിം മതവിഭാഗത്തിൽപ്പെടുന്നവരാണ്. ദ്വീപിലെ ജനപ്രതിനിധികൾ ചേർന്ന് തിരഞ്ഞെടുക്കുന്ന ജില്ലാ കൗൺസിലും കേന്ദ്രം നിയോഗിക്കുന്ന അഡ്മിനിസ്ട്രേറ്ററും ചേർന്നാണ് ഇവിടുത്തെ ഭരണകാര്യങ്ങൾ നിർവഹിക്കുന്നത്. സാധാരണഗതിയിൽ നിലവിലുള്ളതോ വിരമിച്ചതോ ആയ IAS IPS ഓഫീസർമാർക്കാണ് ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റർ പദവി നൽകാറുള്ളത്. പക്ഷേ മുൻ അഡ്മിനിസ്ട്രേറ്ററായ ദിനേശ് ശർമ്മയുടെ മരണത്തോടുകൂടി പെട്ടെന്ന് തന്നെ പ്രഫുൽ K പട്ടേൽ എന്ന നരേന്ദ്രമോദി മന്ത്രിസഭയിൽ അംഗമായിട്ടുള്ള സിവിൽ സർവീസുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരാളെ പിടിച്ച് അഡ്മിനിസ്ട്രേറ്റർ പദവി ഏൽപ്പിക്കുകയാണ്. ഇതോടുകൂടിയാണ് കാര്യങ്ങൾ തകിടം മറിഞ്ഞു തുടങ്ങുന്നത്. ലോകമെങ്ങും കോവിഡ് ഭീതിയിൽ വിറങ്ങലിച്ചു നിന്നപ്പോഴും 2020 അവസാനം വരെ ലക്ഷദ്വീപിൽ 0 കോവിഡ് കേസസ് ആയിരുന്നു റിപ്പോർട്ട് ചെയ്തിരുന്നത്. അതിന് കാരണം അവർ പിന്തുടർന്നുകൊണ്ടിരുന്ന കർശനമായ ക്വാറന്റൈൻ സംവിധാനങ്ങൾ തന്നെയാണ്. മുമ്പ് ലക്ഷദ്വീപിലേക്ക് പോകുന്നവർ 7 ദിവസം എറണാകുളത്തും അതുപോലെ തന്നെ ലക്ഷദ്വീപിൽ എത്തിയതിനു ശേഷം 7 ദിവസം അവിടെയും ക്വാറന്റൈനിൽ കഴിയണമെന്ന ഒരു നിയമം ഉണ്ടായിരുന്നു. എന്നാൽ പ്രഫുൽ പട്ടേൽ വന്നതോടുകൂടി ഈ ഒരു നിയമത്തെ മാറ്റി 48 മണിക്കൂറിനുള്ളിൽ കോവിഡ് നെഗറ്റീവായ ആർക്കും ലക്ഷദ്വീപിലേക്ക് പോകാമെന്ന പുതിയൊരു നിയമം കൊണ്ടുവന്നു. ഇതോടുകൂടി 0 കോവിഡ് കേസസ് നിലനിന്നിരുന്ന ലക്ഷദ്വീപിൽ ഇപ്പോൾ 5000-ലേറെ കോവിഡ് രോഗികളും അതുപോലെ തന്നെ 14 മരണവുമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. മത്സ്യബന്ധനത്തെ മാത്രം ആശ്രയിച്ച് ജീവിച്ചിരുന്ന ഇവിടുത്തെ ജനങ്ങൾ മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്ന സാമഗ്രികൾ സൂക്ഷിച്ചിരുന്ന ഷെഡുകൾ ഒരു തരത്തിലുള്ള മുന്നറിയിപ്പും കൂടാതെ രാത്രിയുടെ മറവിൽ അധികാരികൾ വന്ന് പൊളിച്ചു നീങ്ങുന്നു. ടൂറിസത്തിന്റെയും സ്മാർട്ട് സിറ്റിയുടെയും പേര് പറഞ്ഞ് ഒരു തരത്തിലും ലക്ഷദ്വീപിന്റെ ഭൂപ്രകൃതിക്ക് അനുയോജ്യമല്ലാത്ത പദ്ധതികൾ നടപ്പാക്കാൻ ശ്രമിക്കുന്നു. സർക്കാർ നിർദ്ദേശിക്കുന്ന ഇടങ്ങളിൽ മാത്രമേ മത്സ്യബന്ധനം നടത്താൻ പാടുള്ളൂ എന്ന നിയമം വന്നതോടുകൂടി ആകെയുള്ള ജീവിതമാർഗം കൂടി ഇവിടുത്തെ ജനങ്ങൾക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. കടുത്ത മദ്യനിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്ന ലക്ഷദ്വീപിൽ ടൂറിസത്തിന്റെ മറവിൽ മദ്യശാലകൾ തുടങ്ങാനുള്ള ശ്രമങ്ങളും തകൃതിയായി നടക്കുകയാണ്. മാത്രമല്ല 2 കുട്ടികളിൽ കൂടുതലുള്ള വ്യക്തികൾക്ക് തിരഞ്ഞെടുപ്പിലും മറ്റും പങ്കെടുക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു വിചിത്രമായ നിയമം കൂടി ഇവിടെ കൊണ്ടുവരാൻ പോവുകയാണ്. കൂടാതെ മുസ്ലിം മതവിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ കൂട്ടമായി താമസിക്കുന്ന ഈ ഒരു പ്രദേശത്ത് ബീഫ് നിരോധിക്കാനുമുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്ന് തന്നെയാണ് അറിയുന്നത്. 0 ക്രൈംസ് റിപ്പോർട്ട് ചെയ്യുന്ന പേരിനൊരു പോലീസ് സ്റ്റേഷൻ മാത്രമുള്ള ഈ ഒരു ദ്വീപിൽ ഗുണ്ട ആക്ടിന് സമാനമായ ലക്ഷദ്വീപ് പ്രിവെൻഷൻ ഓഫ് ആന്റി സോഷ്യൽ റെഗുലേഷൻ ബിൽ കൊണ്ടുവരുന്നതോടുകൂടി ജനങ്ങൾക്ക് നിലവിലുള്ള അഡ്മിനിസ്ട്രേറ്ററുടെ നയങ്ങൾക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ സാധിക്കാത്ത നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തൊട്ടടുത്തുള്ള ലക്ഷദ്വീപിൽ ഇത്രയധികം കാര്യങ്ങൾ സംഭവിച്ചിട്ടും വേണ്ട രീതിയിൽ നമ്മുടെ മാധ്യമങ്ങളൊന്നും ഇത് വാർത്തയാക്കിയില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം. നമ്മളിപ്പോൾ മിണ്ടാതിരുന്നാൽ ഫാസിസ്റ്റ് നയങ്ങൾ കടുത്ത രീതിയിൽ നടപ്പാക്കുന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമായി നാളെ ലക്ഷദ്വീപ് മാറിയേക്കും.